തീരാത്ത യാത്രകളുമായിട്ട് ഞാനും സെബിനും അന്ന് എത്തി നിൽക്കുന്നത് മൂന്നാർ ടൗണിലാണ്. നമ്മളെ തൊട്ട് മുന്നിൽ മൂന്നാർ ടൗൺ ഉണ്ട്. മൂന്നാർ KSRTC സ്റ്റാൻഡാണ് ആദ്യം കാണാം. നമുക്ക് എല്ലാവർക്കും അറിയാം മൂന്നാറിലേക്കുള്ള KSRTCയിലുള്ളൊരു വരവ് അത് വേറെ വൈബ് കേട്ടോ. അപ്പോൾ ഇതാ തുടങ്ങി മൂന്നാർ ടൗൺ KSRTC ബസ് സ്റ്റാൻഡ്. ഇവിടെ എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. KSRTCയിൽ കിടന്നുറങ്ങാം, AC ബസ്സിൽ, AC റെസ്റ്റോറൻറ്റ്, പിങ്ക് കഫേ, എന്തൊക്കെയോ ടൂറിസവുമായി ബന്ധപ്പെട്ട പല പല വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു KSRTC ബസ് സ്റ്റാൻഡാണ്. എന്തായാലും മൂന്നാറിലുള്ള എക്സ്പ്ലോറേഷൻ തുടങ്ങുന്നു. നല്ല മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. മൂന്നാർ ഇപ്പോൾ കുറേ പാലങ്ങളും ബൈപ്പാസൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ട്രാഫിക് കുറച്ച് സ്മൂത്ത് ആയിട്ടുണ്ട്. നമ്മൾ അങ്ങനത്തെ ഒരു പാലത്തിന്റെ മുകളിലേക്കാണ് കയറുന്നത്. നല്ല മഴയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. മൂന്നാർ ടൗണിൽ നല്ല മഴയായിരുന്നു. ടൗണ് പിന്നെ എല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ. ടൗണിന്ന് പുതിയ ബൈപ്പാസ് അടിപൊളി ഒരു റോഡ് ആ കയറി ഇങ്ങ് പോന്നു. നല്ല മഞ്ഞല്ല കോട, അത് പിടിച്ചിങ്ങനെ മുന്നോട്ട് പോവാണ്. റോഡ് സൈഡിൽ തന്നെയാണ് ഈ സ്വിഫ്റ്റ്ലെറ്റ് എന്ന് പറഞ്ഞ പക്ഷി. അത് ഈ പാറമടകളുടെ ഇടയിലൊക്കെ വന്നിട്ടാണ് അതിന് കൂട് കൂട്ടുക. നമുക്ക് നോക്കിയാൽ ഇവിടെ എവിടെയെങ്കിലും അതിൻ്റെ കൂട് കണ്ടുവെക്കാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ് ഗുഹേൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഗുഹ വലുത് തന്നെയാണ് കേട്ടോ. അങ്ങോട്ടേക്കൊക്കെ വഴി കാണുന്നുണ്ട്. പൊഴിഞ്ഞു നോക്കി താഴെ അടിച്ചേ. പിന്നെ ഇങ്ങനെ നോക്ക് സ്ഥലം എന്താ അങ്ങോട്ട് ടണൽ പോലെ ഉണ്ട്. വളരെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്താണ് ഈ പക്ഷി കൂടുകൾ ഒരുക്കുക. അതിന് ഇതേപോലുള്ള പാറയുടെ മുകളിൽ കൂടൊരുക്കാനുള്ള ടെക്നോളജി അറിയാം. അത് ചെറിയൊരു കാര്യമില്ല. കാരണം നമ്മൾ കിളികൾ കോല് കൊണ്ടും നാര് കൊണ്ടൊക്കെ കൂടൊരുക്കുന്ന കണ്ടിട്ടുണ്ട്. മുകളിലേക്ക് അടിച്ചു മുകളിൽ കണ്ടു മനസ്സിലാവുന്നുണ്ടോ? ആ ഒരു സ്ഥലത്ത് കൃത്യം ആ വെളിച്ചം അടിച്ചിരിക്കുന്നത് കിളിക്കൂടിന്റെ മുകളിലാണ്. മണ്ണാണ് കേട്ടോ. ആ മണ്ണ് ആ കിളി കഷ്ടപ്പെട്ട് ഇവിടെ ഈ പാറേൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഒട്ടിച്ച് ഒരു കുഞ്ഞു കൂടുണ്ടാക്കിയിട്ടുണ്ട്. അതിലാണ് മുട്ടയിടുക. എന്നിട്ട് ഒരുപാട് കൂടുകൾ ഈ പാറയുടെ ഇടകളിലൊക്കെ ഉണ്ടാവും. വെറുതെ പറയല്ല കേട്ടോ. കിളിയുടെ തൂവല്, സ്വിഫ്റ്റ്ലെറ്റ് എന്നാണ് ആ കിളിയുടെ പേര്. കുഞ്ഞു കിളിയാണ്. ആ കിളിയുടെ തൂവലാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഈ കിളിയുടെ തൂവല് മാത്രമാണ് നമുക്ക്, തൂവലും കൂടിന്റെ ഒരു ദൂരദൃശ്യം. ഈ സ്വിഫ്റ്റ്ലെറ്റ് ബേർഡിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. അപ്പൊ അറിയണവരെ നമ്മളായിട്ടൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇതെങ്ങനെയാണ് ആ കല്ലിന്റെ മുകളിൽ ഒരു കൂട് ഒരുക്കുക. ശരിക്കും അത്ഭുതമാണ്. ചെറിയൊരു ജീവിക്ക് ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്നുള്ള കാര്യം. നാഷണൽ ഹൈവേയിലാണെങ്കിലും ശരി അല്ലേ, ഇത് കണ്ടുപിടിക്കാൻ ഭയങ്കര പണിയാണിത്. ഒരു പാറ നാഷണൽ ഹൈവേ ആണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഞാൻ കാണിച്ചു തരാം. നാഷണൽ ഹൈവേന്ന് എത്ര ദൂരത്തു നിന്നാണിത്. ഇത് നാഷണൽ ഹൈവേ, ഇത് ജയദേവ് ഇവിടെ നിൽക്കുന്നു, കണ്ടില്ല? ഇതിന്റെ ഇടയിലുള്ള ചെറിയ ഗ്യാപ്പ്. ഇതുപോലുള്ള എന്തൊക്കെ അത്ഭുതങ്ങളാണ് മൂന്നാർ ഒളിപ്പിച്ച് വെച്ചതെന്ന് ഇനി കണ്ടുപിടിക്കാനുണ്ട്. അപ്പൊ നമ്മളെ എക്സ്പ്ലോറേഷൻ തുടരാണ്. ഒരു ഗൈസ്, മൂന്നാറിൽ നിന്ന് അടിമാലിയിലേക്കുള്ള യാത്രയിലാണ്. നമ്മൾ ആൾട്ടിറ്റ്യൂഡ് കുറച്ചൊന്ന് താഴ്ത്തി പിടിച്ചു. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈപ്പ് ലൈൻസ് കാണാം. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയൊക്കെയാണ്. അതിൻ്റെ സൈഡിൽ കൂടെയാണ് യാത്ര. ഇവിടെ കോട കുറഞ്ഞു, തണുപ്പ് കുറഞ്ഞു, മഴ വന്നു, ബ്ലോക്ക് കൂടി. അതാണ് ഈ റൂട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. വരുന്ന വഴിക്ക് ഇതേ നോക്കിയേ, നൈസായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം റോഡ് സൈഡിൽ തന്നെ. ആൾക്കാർ അവിടുന്ന് കുളിക്കുക, അവിടുന്ന് സെൽഫി എടുക്കുക, ഫോട്ടോ എടുക്കുക, ഇതാണ് പരിപാടി. ഇതേപോലുള്ള വെള്ളച്ചാട്ടങ്ങള് ഇഷ്ടം പോലെ കേട്ടോ. നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത അത്രയും വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാം, ചെറുതും വലുതുമായിട്ടുള്ള. അപ്പൊ റോഡാട്ടോ ഈ വഴി, പറയാണ്ടിരിക്കാൻ വയ്യ. പിന്നെ മറ്റൊരു പ്രത്യേകത, തീരെ ട്രാഫിക് ഇല്ല. നമ്മളിങ്ങനെ കുറച്ച് സ്മൂത്ത് ആയിട്ട് താഴേക്ക് വന്നു. കരടിപ്പാറയൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ലോണം താഴെ എത്തി. നമ്മള് കല്ലാർപ്പാടെത്തി. ഇവിടെ മുകളിൽ നിന്ന് ഒലിച്ചു വരുന്ന ഒരു വെള്ളച്ചാട്ടം കാണാം. ഇത് മഴ പെയ്തിട്ട് നല്ല ശക്തിയായിട്ടാണ് കേട്ടോ ഒഴുകണേ. വളരെ പെട്ടെന്ന് മലയാളിയുടെ ദേശീയ ഭക്ഷണമായ കുഴിമന്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴിമന്തി അൽഫാമും. അടിമാലി എത്തി. അടിമാലിക്ക് പെട്ടെന്ന് വിശന്നു.
ഇനിയിപ്പം ഭക്ഷണം കഴിക്കാതെ മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല. എന്താ എങ്ങനെയുണ്ട്? സൂപ്പർ സൂപ്പർ സൂപ്പർ, നല്ല പോളിംഗ് ആണല്ലോ. അടിമാലിയിൽ ഇത്ര നല്ല കുഴിമന്തി പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം കുറെ നേരം തണുപ്പിലും മഴയിലും കിടന്ന് കളിച്ചോണ്ട് പെട്ടെന്ന് വിശന്ന്. തണുപ്പിന് അതിജീവിക്കാൻ നന്നായി എനർജി ഉണ്ട്. നമ്മളെ സ്കൂട്ടീൻ്റെ എയർ ഒന്ന് ചെക്ക് ചെയ്യണം. എയർ അല്ല കേട്ടോ, നൈട്രജനൊക്കെയാണ് സെബിൻ ഫില്ല് ചെയ്തിട്ടുള്ളത്. ലോങ് ഓടുമ്പം ടയർ ചൂടാവണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെ സെറ്റപ്പ്. ഈ വെള്ളച്ചാട്ടത്തിന് പേരുണ്ട് കേട്ടോ, പേരിടാൻ മാത്രം വലിപ്പുള്ള ഒരു വെള്ളച്ചാട്ടാണ്. ഒളിച്ച സാധനം, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടാണ്. അതിൽ ഇറങ്ങി കുളിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും പോസിബിൾ അല്ല. റോഡിന്റെ വൈബ് ഇവിടെ തീരുന്നില്ല. നല്ല കാട്, ചുരം തുടങ്ങിയിട്ടില്ല. ചുരം ഉണ്ടോ ഇനി താഴേക്ക് പോകുമ്പോ? എങ്ങനത്തെ വളവും തിരിവുള്ള റോഡ് മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞില്ല നമ്മൾ എങ്ങോട്ടേക്ക് പോണത്. ഇതിപ്പോ നേരെ നമ്മള് അങ്കമാലി ഭാഗത്തേക്കാണ്. അടിമാലി ടു അങ്കമാലിയാണ് പോകുന്നത്. ഇതാ അടുത്ത വെള്ളച്ചാട്ടം. അമ്മേ, ഇത് മറ്റേ ബാഹുബലിയിലെ വെള്ളച്ചാട്ടമായിട്ടുള്ള സെറ്റപ്പാണല്ലോ. അയ്യോ, അവിടെ കണ്ടപോലെ ആൾക്കാരുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടത്തിന്റെ മുന്നിൽ നിന്ന് സെൽഫി എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മളെന്തായാലും വെള്ളച്ചാട്ടങ്ങൾ കണ്ട് പൂതി കെട്ടുകൊണ്ട് മുന്നോട്ട് പോവാണ്. നമ്മളൊരു 5 മണി സമയമായി, വൈകുന്നേരമായി. ഇതൊക്കെ ഫോറസ്റ്റ് ഡിവിഷൻസ്. രണ്ട് സൈഡിലും കാടാണ്. അപ്പോ ഒരു പുഴ ഈ റോഡിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പൊ അതിന്ന് പല സ്ഥലത്തും ഫോഗ് കയറി വരുന്നുണ്ട്. ഇപ്പൊ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാല് കറക്റ്റ് അത് എത്രത്തോളം എത്തിയെന്ന് മനസ്സിലാവും. കുറച്ചും കൂടി സമയം കഴിഞ്ഞാൽ റോഡിലിറങ്ങും. പിന്നെ ഇവിടെയൊക്കെ വണ്ടി ഓടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അസാധ്യം എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങള് ആ ഒരു ടൈമിംഗ് ഒക്കെ മാനേജ് ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഈ സൈഡൊക്കെ. എന്താണ് ആകെ ബ്ലോക്ക് കേട്ടോ. നേര്യമംഗലം പാലം. നേര്യമംഗലം പാലത്തില് അത് പഴയ പാലാണ്. ഓക്കെ, ഒരു സമയത്ത് ഒരു വണ്ടിയെ പോകുള്ളൂ. ഒരു വണ്ടി മീൻസ് വലിയ ഒരു വണ്ടിയെ പോകുള്ളൂ. നമ്മൾ പിന്നെ സ്കൂട്ടി, നമ്മൾ എങ്ങോട്ടും കയറി പോവും. വലിയ ടിപ്പർ ലോറി വന്നിട്ട് റോഡ് ബ്ലോക്ക് ആക്കി. യെസ്, തൊട്ടില്ല എന്ന നിലയില് ലോറി പോയി. ഇതാണ് ഈ പുഴേന്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ ഇത്രയും നേരം വന്നത്. മുകളിലും ഫോഗ് ഇറങ്ങി. നമ്മൾ വന്ന വഴിയിലൊക്കെ ഇപ്പൊ ഫോഗ് അടിച്ച് നിൽക്കായിരിക്കും. സ്കൂട്ടി ഒന്നായിട്ട് ഈ ഒരു ഈവനിങ് ടൈമില് പോകാൻ പറ്റുന്നില്ല. ഇത് വളരെ പഴയൊരു പാലാണ്. ഈ ഒരു ബ്രിട്ടീഷ് സ്റ്റൈലിലാണ് ഈ പാലം പണിതിട്ടുള്ളത്. കൃത്യം കണക്കറിയില്ല, എൻ്റെ ഒരു ഊഹം പറഞ്ഞാണ്. ഹൈവേയില് ഈ ഒരു പ്രോബ്ലം അത് സ്കൂട്ടിക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രോബ്ലമാണ്. ഇതേപോലെയുള്ള 6 വണ്ടികളെ ബാക്കിൽ പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ കുറെ കിലോമീറ്ററായി ഇതിനെ ഫോളോ ചെയ്തോണ്ടിരിക്കുന്നു. നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല ഗൈസ്. ഈ ഒരു ഗ്യാപ്പ് തരുന്നില്ല. അല്ല, റിസ്ക് എടുക്കാൻ വയ്യ. റിസ്ക് എടുക്കാൻ മാത്രമുള്ള മരുന്ന് നമ്മളെ കയ്യിലില്ല. നമ്മളെ കയ്യിൽ സ്കൂട്ടിയാണുള്ളത്, ഇതില് ഗിയർ പോലില്ല. ഇത് വെച്ചിട്ട് നമ്മൾ എങ്ങനെ റിസ്ക് എടുക്കാനാണ്? സമ്മതിക്കൂല. അല്ല, നമ്മള് നല്ലൊരു ഗ്യാപ്പ് കിട്ടുമ്പോ മാത്രമേ ഓവർടേക്ക് ചെയ്യുള്ളൂ. ഫുൾ ലോഡ് വണ്ടി, എച്ചാതി പെർഫോമൻസ്. എനിക്ക് ചവിട്ടിയാൽ കിട്ടുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കണില്ല. എങ്ങനെങ്കിലൊക്കെ കഴിച്ചിലാവാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ്. നല്ല പറപ്പിക്കണേ, ഒരു രക്ഷയില്ല. പിന്നെ വളവിലാവുമ്പോ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. നമ്മൾ നിയമങ്ങളൊക്കെ പാലിക്കണം. റോഡ് നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഒരു ജംഗ്ഷൻ വരുന്നുണ്ട് മുന്നില്. ജംഗ്ഷൻ വരുമ്പോ നമുക്ക് അങ്ങനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റൂല. നിയമങ്ങളൊക്കെ പാലിക്കണേ. ഇവിടെ ആകെ പ്രശ്നമാവും. ഇനി നമുക്ക് ഇതിന്റെ ഇടയിൽ കൂടി വല്ല ഗ്യാപ്പും കിട്ടുകയാണെങ്കിൽ നമ്മൾ തിരിക്കും. നമുക്കൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ആകെ ക്ഷീണിച്ചിട്ടോ, കരയാനായിട്ടുണ്ട്. എന്താണ് സെബിനെ? അല്ല, ഒന്നുമില്ല, മടുത്തട കാര്യം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കിലോമീറ്റർ ആയി നോക്കി പറഞ്ഞേ? 687 കിലോമീറ്റർ ആയി. വണ്ടി ഇന്ന് ഒരുപാട് യാത്രയാണ്. മൂന്നാർ മുതൽ ഇപ്പോൾ എറണാകുളം ജില്ല വരെ
ഒരുപാട് ദൂരമുണ്ട്. ഇപ്പൊ രാത്രിയായി തുടങ്ങി, ഇരുട്ടായി തുടങ്ങി. പിന്നെ ഞങ്ങൾ പൊതുവെ രാത്രി ഡ്രൈവ് ചെയ്യാറില്ല. അതെ രാത്രി സ്കൂട്ടിയില് യാത്ര ചെയ്യുന്നല്ല, പൊതുവെ ഞങ്ങള് എങ്ങോട്ട് പോവുകയാണെങ്കിലും രാത്രി ഡ്രൈവ് മാക്സിമം ഒഴിവാക്കും. കാരണം നമ്മളെ സേഫ്റ്റി ഒരുപാട് ബാധിക്കപ്പെടും. എന്തെങ്കിലും ഒരു ആക്സിഡന്റിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലടക്കം നമ്മളെ സഹായിക്കാനുള്ള സാധ്യതകൾ കുറഞ്ഞ ഒരു സമയമാണ് രാത്രി. നമുക്ക് ഇനിയും ഒരുപാട് യാത്ര ചെയ്യാണ്ട്. സോ സേഫ് ട്രാവൽ ഓൺലി, അതാണ് നമ്മളൊരു പോളിസി അല്ലേ. മാക്സിമം ട്രാവൽ ചെയ്യണമെങ്കിൽ നമ്മൾ ഉണ്ടാവണ്ടേ. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ജയദേവിനോട് പറയായിരുന്നു എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യണതിനെ കുറിച്ചിട്ട് ചിന്തിച്ചൂടെ എന്നുള്ളത്. അതെ, നമ്മൾ എവിടെയെങ്കിലും ഒന്ന് തലചായ്ക്കാനുള്ള വഴി തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും തീരുമാനമായാൽ പറയണ്ട. ആയിക്കോട്ടെ. ഞങ്ങളിപ്പോൾ എറണാകുളത്ത് എത്തിയെല്ലാം കൂടി രാത്രിയായി, ഇരുട്ടായി, നല്ല ക്ഷീണമായി. അപ്പോൾ എവിടേക്കാ വേദനിക്കണെന്ന് അറിയണ പോലും ഇല്ല. നല്ലൊരു തേച്ച് കുളിക്കേണ്ട ഗതികേടാ. വലിയൊരു സീക്വൻസ് ആണ് നമ്മൾ ട്രാവൽ ചെയ്ത് തീർത്തത്. അപ്പോൾ ഇതിവിടെ നമ്മൾ തൽക്കാലം അവസാനിപ്പിച്ചിട്ട് ഒന്ന് വിശ്രമിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം ഒരു റെസ്റ്റ് എടുക്കണം. അതെ, ഈ യാത്രയുടെ ക്ഷീണം ഒന്ന് മാറ്റാനുണ്ട്. അപ്പോൾ ഏതായാലും പുതിയ സീരീസുമായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. കാത്തിരിക്കുക. സ്റ്റേ ട്യൂൺ ടു ട്രാവൽ ട്രാവൽ ഗുനിയ. ബൈ.